എല്ലാ പ്രിയ സ്നേഹ സൗഹൃദങ്ങൾക്കും സമുദ്ര വിഷന്റെ സുപ്രഭാതം. ഇന്ന് May 31 ലോക പുകയില വിരുദ്ധ ദിനമാണ്. പുകയില എന്ന ലഹരി ഉപയോഗിക്കുക എന്നത് മലയാളിയുടെ ഒരു വലിയ ദുശീലമാണ്. അത് വെറ്റില മുറുക്കാൻ സിഗരറ്റ്, ബീഡി, തമ്പാക്ക് എന്നീ അപകടകരമായ പുകയില ലഹരികളും കടന്ന് കഞ്ചാവ് എന്ന അത്യപകട ലഹരിയിലേക്ക് മലയാളത്തിൻ്റെ പുതുതലമുറ മുങ്ങിത്താഴുന്നു. കേരളത്തിൽ എക്സൈസോ പോലീസോ കഞ്ചാവ് പിടികൂടാത്ത ഒരു ദിവസം പോലുമില്ല എന്ന ദുരവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നു. മോണക്കിടയിൽ തിരികെ കയറ്റി താത്കാലിക ലഹരി അനുഭവിച്ച് ക്യാൻസർ എന്ന മഹാമാരിയെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുന്നവർ, അധ്വാനിച്ച പണം കൊടുത്ത് സിഗരറ്റും ബീഡിയും വാങ്ങി അതിൻ്റെ എരിഞ്ഞടങ്ങുന്ന ചാരം പോലെ മനുഷ്യ രക്തത്തിൽ നിക്കോട്ടിൻ കലർത്തി ശക്തി ക്ഷയിച്ച് മാരക രോഗങ്ങൾ ബാധിച്ച് ജീവിതത്തെ ദുരിതപൂർണമാക്കുന്നവർ, 3 മുതൽ 4 പാക്കറ്റ് സിഗരറ്റ് വരെ ഒരു ദിവസത്തിൽ ഉപയോഗിക്കുന്ന മലയാളികളുണ്ട് എന്നുള്ള കണക്ക് ഞെട്ടിക്കുന്നതാണ്. മരണത്തെ വില കൊടുത്ത് വാങ്ങുന്ന മലയാളി, സാമ്പത്തിക നഷ്ടമോ? 100 രൂപയുടെ 3 സിഗരറ്റ് പാക്ക് ഒരു ദിവസം 300 രൂപ, 1 മാസം 9000 രൂപ, വർഷത്തിൽ 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടപ്പെടുത്തി ആസ്മയും ക്യാൻസറും സ്വജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുന്നവരിൽ നല്ലൊരു ശതമാനം മലയാളികളാണ് എന്നോ അത് ഓർക്കുമ്പോൾ നമുക്ക് വിഷമവും ലജ്ജയും ഉണ്ടാകുന്നു. ഈ ലോക പുകയില വിരുദ്ധ ദിനത്തിൽ നമുക്ക് ആത്മാർത്ഥമായി പ്രതിജ്ഞ ചെയ്യാം. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പുകയില ഉൽപ്പന്നങ്ങളെ വിട. ശേഷിച്ച ജീവിതം പുകയിലയുടെ ദുർഗന്ധം മാറി ജീവിത സന്തോഷങ്ങളുടെ വസന്തകാലമാകട്ടെ. ആശംസകൾ. സ്നേഹപൂർവ്വം, ബിജു കിഴക്കനേലാണ്.